ഹായ്, ഞാൻ ലാൽ ജൂനിയർ. മലയാള സിനിമയിൽ ഒരു സീക്വൽ വരിക എന്ന് പറയുന്നത് തന്നെ എൻ്റെ അർത്ഥം മലയാള സിനിമയല്ല, ലോക സിനിമ തന്നെ ഒന്നാമത്തെ സിനിമ ആക്സെപ്റ്റ് ചെയ്താലേ രണ്ടാമത്തെ സിനിമയുള്ളൂ. ഒന്നാം ഹണിബി വൺ പ്രേക്ഷകർ ഒരുപാട് സന്തോഷത്തോടെ ഒരു കൈ നീട്ടി ആക്സെപ്റ്റ് ചെയ്തൊരു സിനിമയാണ്. അതിൻ്റെ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ പ്രോത്സാഹനത്തിലാണ് ഞങ്ങൾ രണ്ട് ചെയ്യുന്നത്. മറ്റു സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം ഒരുപാട് സിനിമകൾ ആ പടത്തിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു സ്റ്റോറി, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ഉരാനു മുമ്പുള്ള സ്റ്റോറിയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഹണിബി വൺ കണ്ടിരിക്കുന്നവർക്കറിയാം അവർ കടലിൽ ചാടുന്ന ഒരു സെക്ഷനുണ്ട്. ആ അവിടം തൊട്ട് നമ്മുടെ പടം അവസാനിക്കുന്നത് കല്യാണത്തിലാണ്. ഈ കല്യാണം വരെ എന്ത് സംഭവിച്ചു, അതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് ഈ പടത്തിൻ്റെ പ്രമേയം, ഈ പടത്തിൻ്റെ സബ്ജക്റ്റ്. അപ്പം അങ്ങനെയാണ് ഈ പടം ഒരു സീക്വൽ എന്നല്ല ഡിഫറെൻ്റ് ആയിരിക്കുന്നത്. ബേസിക്കലി ഇത് ഒന്ന് ഹിറ്റായതിന് ശേഷമുള്ള രണ്ട് ഹിറ്റാക്കാനുള്ള ശ്രമമാണ്. ഹണിബി വണ്ണ് ചെയ്യുമ്പോൾ എനിക്ക് 26 വയസ്സുള്ളൂ. ഹണിബി ടു ചെയ്യുമ്പോൾ എനിക്ക് 29 വയസ്സുണ്ട്. ഞാൻ അന്നൊരു ബാച്ചിലറായിരുന്നു. ഇന്ന് എനിക്ക് ഒരു ഭാര്യയുണ്ട്, 2 വയസ്സുള്ള ഒരു മകനുണ്ട്. അതിൽ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാവർക്കും 4 വർഷത്തിൻ്റെതായിട്ടുള്ള കാലയളവ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള മെച്യൂരിറ്റി ഈ പടത്തിലും ഉണ്ടാവും, ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അന്ന് ശരിയെന്ന് തോന്നിയിരിക്കുന്നത് പലതും എനിക്കിന്ന് ശരിയല്ല, അന്ന് ശരിയല്ല എന്ന് തോന്നിയിരിക്കുന്ന പലതും എനിക്കിന്ന് ശരിയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങൾ കഥയിലുണ്ട്. അതല്ലാതെ നമ്മൾ മനഃപൂർവ്വം ഇതൊരു ഫാമിലി പടമാക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഈ പടം ഫാമിലി അംഗീകരിക്കണം എന്നുള്ളത് ഒരു ആവശ്യമാണ്. കാരണം ഈ പടത്തിൻ്റെ സാഹചര്യം പോകുന്നത് ഒരുപാട് ഫാമിലി ബേസ്ഡ് സിറ്റുവേഷൻസിലാണ്. ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ വളരെ ഇൻട്രോവേർട്ട് ആയിട്ടുള്ള, പുതിയൊരാളെ മീറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. അപ്പം എൻ്റെ കംഫർട്ട് സോണിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് എൻ്റെ പടത്തിലുണ്ടാവുക. ടെക്നീഷ്യൻസിൻ്റെ കാര്യത്തിൽ തൽക്കാലം പ്രത്യേകിച്ച് ഒരു വ്യത്യാസമില്ല. കാരണം ഞാൻ എൻ്റെ ഫ്രണ്ട്സ് വളരെയധികം സൗഹൃദമുള്ള വളരെ അടുത്ത സുഹൃത്തുക്കൾ തന്നെയാണ് എൻ്റെ അകത്ത് വർക്ക് ചെയ്തിരിക്കുന്നത്. ആകെ വ്യത്യാസമുള്ളത് റോഷൻ, എൻ ജി റോഷൻ എന്ന് പറയുന്ന ഇപ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ മേക്കപ്പ് മാനാണ് നമ്മുടെ പടത്തിലുള്ളത്. കാരണം ഞങ്ങൾ കഴിഞ്ഞ ഒരു പടം കിങ് ലയർ എന്ന് പറഞ്ഞ പപ്പയുടെ പടത്തിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ പുള്ളിനെ മീറ്റ് ചെയ്യുന്നത്. അത് ഗംഭീരമായിട്ടുള്ള ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് മാനാണ്, പ്ലസ് ഒരു നല്ല മനുഷ്യനാണ്. ഞങ്ങൾക്കെല്ലാം വളരെ കണക്ട് ചെയ്യാൻ പറ്റിയ വളരെ സ്നേഹമുള്ള ഒരാളാണ്. ആ ഒരു വ്യത്യാസം മാത്രമാണ് ക്രൂവിലുള്ളത്, അല്ലെങ്കിൽ ക്രൂ ആസറ്റ് സെയിം ആണ്. കാസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എപ്പോഴും ഫ്രണ്ട്സിനെ വെച്ച് പടം ചെയ്യണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ല. ഈ പടത്തിൽ ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകളുടെ ആവശ്യങ്ങളുണ്ടായിരുന്നു, അതിന് ഒരുപാട് ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ശ്രീനിയേട്ടൻ, ലനച്ച്, പ്രേംകുമാർ, അശോകേട്ടൻ, അങ്ങനെ ഒരുപാട് സീനിയറായിട്ടുള്ള, എനിക്ക് ഒരുപാട് റെസ്പെക്റ്റുള്ള, ഭയത്തോടുകൂടെ കാണുന്ന ഒരുപാട് പേരെ ഞാൻ ഈ പടത്തിൽ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കാസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇവരെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള, വളരെ സാധാരണക്കാരായിട്ടുള്ള, ചെറിയ ചെറിയ സന്തോഷങ്ങൾ ആസ്വദിക്കുന്ന ആൾക്കാരാണ്. ഇവരെല്ലാവരും വളരെ ഹാപ്പി ആയിട്ടാണ് ഈ പടം ചെയ്തത്. ഞാൻ ഒരുപാട് ഭാഗ്യത്തോടുകൂടെ, ഒരുപാട് സന്തോഷത്തോടുകൂടെയാണ് ഇവരോട് എല്ലാം വർക്ക് ചെയ്യാൻ പറ്റിയതിലും അസോസിയേറ്റ് ചെയ്യാൻ പറ്റിയതിലും ഞാൻ കാണുന്നത്. ഒരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്കത്. ഈ പടത്തിൽ അഡീഷണലായിട്ട് കൃഷ്ണപ്രഭ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ പടത്തിലെ ഒരു മൈനർ ക്യാരക്ടർ ആയിരുന്ന ഒരു കുട്ടിയെ, ആ കുട്ടി എൻ്റെ പപ്പയുടെ ഫ്രണ്ടിൻ്റെ മകളായിരുന്നു. കാരണം ആ ക്യാരക്ടർ അത്ര ഉണ്ടായുള്ളൂ. ഈ പടത്തിൽ അതൊരു ഇത്തിരി സീരിയസ് ആണ്. കുറച്ച് ഹ്യൂമർ കൈകാര്യം ചെയ്യണം, കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടി വന്നപ്പോൾ കുറച്ചും കൂടി പ്രൊഫഷണൽ ആർട്ടിസ്റ്റിനെ വേണം എന്ന് തോന്നിയപ്പം കാസ്റ്റ് ചെയ്ത ഒരാളാണ് കൃഷ്ണപ്രഭ. കൃഷ്ണപ്രഭ മലയാളം തൽക്കാലം റിയലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളൂ. വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള, ഏതാനും രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ മെയിൻ സ്ട്രീമിൽ വരുന്ന ക്യാരക്ടർ ആർട്ടിസ്റ്റ്, ക്യാരക്ടർ റോളുകൾ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റായിരിക്കും നിങ്ങൾക്ക് കൃഷ്ണപ്രഭ. അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ പ്രവീണയാണ് പപ്പയുടെ, അതായത് പുണ്യാളൻ, മിഗായൽ പുണ്യാളൻ എന്ന് പറയുന്ന എൻ്റെ പപ്പ ചെയ്ത ക്യാരക്ടറിൻ്റെ ഭാര്യയായിട്ട് ഫസ്റ്റ് പാർട്ടിൽ ചെയ്തിരുന്നത്. ഇപ്പോൾ അത് കവിതാ നായരായിട്ട് റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. കാരണം പ്രവീണ ചേച്ചിക്ക് അതിൻ്റെ എന്തോ ചില ചില സാഹചര്യങ്ങൾ കൊണ്ട് പുള്ളിക്കാരിക്ക് ഡേറ്റ്സ് ഫ്രീ ആയിരുന്നില്ല. പക്ഷേ കവിതാ നായർ വന്നത് എന്തുകൊണ്ടും അതൊരു ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. കാരണം ആ പുള്ളിക്കാരി ഒരു അസാധ്യ ആർട്ടിസ്റ്റാണ്. ഈ പടത്തിലെ ക്യാരക്ടർ ഗംഭീരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പ്രവീണ എന്ന് പറയുന്ന ഒരു നല്ല ആർട്ടിസ്റ്റിൻ്റെ അഭാവം ഫീൽ ചെയ്യാത്ത പോലെ, അല്ലെങ്കിൽ അതിൻ്റെ മേളിൽ, ഒരു സ്റ്റെപ്പ് മേളിൽ തരാൻ കവിതാ നായർക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യമാണ്. അങ്ങനെ രണ്ട് പുതിയ ആർട്ടിസ്റ്റുകളാണ് നമ്മുടെ കുടുംബത്തിലേക്ക് വന്നിരിക്കുന്നത്. ഹണിബി 2-ൻ്റെ ലൊക്കേഷനിൽ നടക്കുന്ന മറ്റൊരു കഥയാണ് ഹണിബി 2.5. ഇതിൻ്റെ ആശയം ശരിക്കും ഞങ്ങൾക്ക് ഒരു 1.5-2 വർഷം മുമ്പ് ഉണ്ടായിരുന്നതാണ്. അപ്പം പപ്പ ഏതെങ്കിലും ഒരു വലിയ സിനിമ ചെയ്യുമ്പം ഞാൻ അതിൻ്റെ കൂടെ നിന്ന് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ആ പടത്തിൻ്റെ സബ്ജക്റ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പെട്ടെന്ന് അത് ഹണിബി 2-ലേക്ക് വന്ന് ചേരുകയും അതിൻ്റെ അത് വളരെയധികം മാച്ച് ആവുകയും ചെയ്തപ്പോൾ അത് നമ്മൾ ചെയ്യുമായിരുന്നു. അത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള
സങ്കടമുള്ളിടത്തോട് കൂടെ തന്നെ ഷൈജു അന്തിക്കാട് എന്ന് പറയുന്ന ഒരു സംവിധായകനാണ് പടം ചെയ്തിരിക്കുന്നത്. വളരെ ടാലൻറ്റഡ് ആയിട്ട് വളരെ ഭംഗിയായിട്ടത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ക്രിപ്റ്റും തിരക്കഥയെല്ലാം എഴുതിയിരിക്കുന്നത് പപ്പ തന്നെയാണ്. ആ പടം എനിക്കറിയില്ല, ഹണിബി ടുവിനോടൊപ്പം നിന്നില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ വരേണ്ട ഒരു സിനിമയാണ്. അത് വളരെ മനോഹരമായ ഒരു സിനിമയാണ് ഹണിബി 2.5. ഹണിബി ടു പുറത്ത് വന്ന് തിയേറ്റേഴ്സിലുള്ള ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ഒരു മുൻവിധിയും തരുന്നില്ല, ഞാനൊന്നും അവകാശപ്പെടുന്നില്ല. നിങ്ങൾ പടം കണ്ടു നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. For more cine updates, subscribe to our channel, Action on Frames TV.